പ്രൈസ് ദി ലോർഡ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ വചനചിന്തയ്ക്കായി പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 22-ാം വാക്യം. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. ഇസ്രായേൽ ജനത്തിനു മുന്നിൽ അസാധ്യമെന്ന് തോന്നിയ വഴിയില്ലാത്ത ഒരിടം, അതാണ് ചെങ്കടൽ. പിന്നിൽ ശത്രു സൈന്യം, മുന്നിൽ വലിയ വെള്ളം. രക്ഷപ്പെടുവാനുള്ള എല്ലാ വഴികളും അടഞ്ഞു. എന്നാൽ ദൈവം അവിടെ ഒരു പുതിയ വഴി അവർക്കായി തുറന്നു. ഒരു രാത്രി കൊണ്ട് അവരുടെ ജീവിതം മാറി മറിഞ്ഞു. ആർക്കും സങ്കല്പിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ വെള്ളം ഇരുവശത്തും മതിലായി നിന്നു. അവർ ഉണങ്ങിയ നിലത്തുകൂടി മറുകര കടന്നു. വഴിയില്ലാത്തിടത്ത് വഴി തുറക്കുന്ന നമ്മുടെ ദൈവം ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ നമ്മൾക്കായി വഴികളെ ഒരുക്കുന്നെന്നുള്ള വലിയ പ്രത്യാശയോടുകൂടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ചെങ്കടൽ പോലെ വഴിമുടക്കി നിൽക്കുന്ന വലിയ പ്രശ്നങ്ങളും തടസ്സങ്ങളും ഉണ്ടായേക്കാം. ഒരു പരിഹാരവും കാണാത്ത ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള പേടികൾ, ചുറ്റും ഭയവും നിരാശയും നിറഞ്ഞ വെള്ളം മതിൽ പോലെ നമ്മെ മൂടിയേക്കാം. എന്നാൽ ഓർക്കുക, ഇസ്രായേൽ ജനത്തിനു വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച ആ ദൈവം ഇന്നും നമ്മോട് കൂടെയുണ്ട്. നമ്മൾ കണക്ക് കൂട്ടുന്നതിലും വലുതാണ് ദൈവത്തിന്റെ വഴികൾ. നമ്മുടെ പ്രതീക്ഷകൾ ഇല്ലാതാകുമ്പോൾ അവിടെ ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾ തുടങ്ങുന്നു. നമുക്ക് ഒരു വഴിയുമില്ലെന്ന് തോന്നുമ്പോഴും അവിടെ നിന്നാണ് നമ്മുടെ വഴി. ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിലെ ചെങ്കടലുകൾ ഏതുമാകട്ടെ, വിശ്വാസത്തോടെ ദൈവകരങ്ങളിലേക്ക് നോക്കുക. വഴി തുറക്കുന്ന ആ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. നമുക്ക് വേണ്ടിയും അവിടുന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഈ വലിയ പ്രത്യാശയോടെ വിശ്വാസത്തോടുകൂടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ദൈവശബ്ദത്തിനായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ മുമ്പിൽ, ഞങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ നിൽക്കുന്ന എല്ലാ ചെങ്കടലുകളും, ഞങ്ങളുടെ വഴികളെ മുടക്കുന്ന എല്ലാ ചെങ്കടലുകളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോട്ടെ എന്ന് കൽപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ വചനം കേട്ട എല്ലാ മക്കളെയും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അത്ഭുതമാക്കുന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.